ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ള പെറ്റ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ പെറ്റ്സ് ബേഡ്സ് എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽ അയച്ചാൽ ഞാൻ എൻ്റെ സബ്സ്ക്രൈബർ ആണെങ്കിൽ വീഡിയോ സെയിൽ പോസ്റ്റ് വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് വീഡിയോസും ഡീറ്റെയിൽ അയക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഞാൻ 2-3 ദിവസം കഴിഞ്ഞ അവിടെ തന്നെ ബാംഗ്ലൂർ വരെ പോവാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് ദിവസം വീഡിയോ ഇടാനായിട്ട് പറ്റില്ല. അത് ഞാൻ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇടാം. എന്നാണ് ഞാൻ പോകുന്നത്, എന്നാണ് തിരിച്ചു വരുന്നത്, എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇടാം. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് സെയിൽ പോസ്റ്റ് വീഡിയോ കാണില്ല, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. എന്നായിരുന്നാലും നമ്മൾ വരുന്നതനുസരിച്ച് കിടിലം പവറോടെ വരുന്നതായിരിക്കും, സെയിൽ പോസ്റ്റ് വീഡിയോയ്ക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പെറ്റ്സ് സെയിലുണ്ടെങ്കിൽ ഫസ്റ്റ് ഇൻട്രോയിൽ കൊടുത്തേക്കുന്ന എൻ്റെ ഇപ്പോൾ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ ഇതേപോലെ സെയിൽ പോസ്റ്റ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോയിലോട്ട് ഇടാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഫ്രില്ലാണ് നോക്കാനായിട്ട് പോകുന്നത്. ഫ്രില്ല് ടോട്ടൽ 3 ബ്രീഡിങ് പെയർസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത് ടോട്ടൽ റേറ്റായിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 4500 രൂപയാണ്. ഈ 3 പെയറിനും കൂടെ റേറ്റ് വരുന്നത്. ലൊക്കേഷൻ വരുന്നത് ഇടുക്കി തൊടുപുഴയാണ് സ്ഥലം വരുന്നത്. കോഡ് നമ്പർ 1 ആണ് കേട്ടോ. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് അവരെ കോൺടാക്റ്റ് ചെയ്യാം. കോഡ് നമ്പർ 1 തന്നെയാണ്. സ്ഥലം ഇടുക്കി തൊടുപുഴയാണ്. 3 പെയറിൻ്റെ റേറ്റ് വരുന്നത് 4500 രൂപയാണ്. ഈ 3 പെയറിൻ്റെ റേറ്റ്. അല്ലാതെ സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ തരും, അല്ലാതെ ഒരു പെയർ വേണമെന്നുണ്ടെങ്കിൽ അവർ തരുന്നതായിരിക്കും. അത്യാവശ്യം നല്ല ബേഡ്സാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഹോമറാണ് വന്നിട്ടുള്ളത്. ഈ ഹോമറിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപയാണ്. ഒരു സിംഗിൾ പീസിന് മാത്രം റേറ്റായിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വെള്ളനാടാണ് സ്ഥലം വരുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 250 രൂപയ്ക്ക് വന്നിട്ടുള്ള പ്രാവുകളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതും സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. കോഡ് നമ്പർ 2 ആണ്. ഇതിൻ്റെ ഒരുപാട് പ്രാവുകളുണ്ടാകും, നമുക്ക് വരും ക്ലിപ്പിൽ കാണാവുന്നതാണ്. ബ്രീഡിങ് പെയറാണ്. നമുക്ക് എഗ്ഗും കൂടെ അതിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. 250 രൂപയാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 500 രൂപയ്ക്ക് വന്നിട്ടുള്ള പെയർ ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. ബൂട്ടൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 500 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞ് വാങ്ങുകയാണെങ്കിൽ ഏത് പെറ്റ്സോ ബേഡ്സോ ആയിരുന്നാലും ചെറിയ റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഫാൻറ്റയിലാണ്. 800 രൂപയാണ് ഈ ഫാൻറ്റയിലിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. ഇതും സ്ഥലം വരുന്നത് വെള്ളനാടാണ് സ്ഥലം വരുന്നത്. തിരുവനന്തപുരം ജില്ലയിലാണ്. കോഡ് നമ്പർ 2 ആണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മുതിനയാണ് വന്നിട്ടുള്ളത്. ഒരു സിംഗിൾ പീസ് മുതിനയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. സാൻഡിൽ കളറാണ്. 600 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. വേറെ വീഡിയോസ് ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 650 രൂപയ്ക്ക് വന്നിട്ടുള്ള പ്രാവുകളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഫിഞ്ചസാണ് വന്നിട്ടുള്ളത്. ഫിഞ്ചസിനെ നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. ഇത് പീസ് റേറ്റായിട്ട് റേറ്റ് വരുന്നത് 140 രൂപയാണ് റേറ്റ് വരുന്നത്. പല നിറത്തിലുള്ള ഫിഞ്ചസിനെ നമുക്ക് ഇത് തന്നെ കാണാനായിട്ട് സാധിക്കും. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കോഡ് നമ്പർ 3 ആണ് കേട്ടോ. അപ്പോൾ ഏതെടുത്താലും 140 രൂപയാണ് പീസ് റേറ്റായിട്ട് അവർ ചൂസ് ചെയ്യുന്ന. സ്ഥലം തിരുവനന്തപുരത്താണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഫിഞ്ചസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ 9 പീസ് ഫിഞ്ചസാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. 9 പീസിനും കൂടെ 1000 രൂപയാണ് റേറ്റായിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലാണ്. കോഡ് നമ്പർ 4 ആണ് കേട്ടോ. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നമ്മൾ എല്ലാ വീഡിയോകളിലും പറയുന്ന പോലെ തന്നെ നേരിട്ട് പോയി കണ്ടെടുക്കുക. ഇതിൻ്റെ റേറ്റ് 1000 രൂപയാണ് 9 പീസിനും കൂടെ റേറ്റ് ചൂസ് ചെയ്യുന്നത്. കോഡ് നമ്പർ 4 ആണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള ഒരു ഫീമെയിൽ ഗേറ്റാണ് വന്നിട്ടുള്ളത്. ഈ സ്ഥലം വരുന്നത് പാലക്കാട് ചാലിശ്ശേരിയാണ് സ്ഥലം വരുന്നത്. കോഡ് നമ്പർ 5 ആണ് കേട്ടോ. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പാലക്കാട് ജില്ലയിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 3500 രൂപയാണ് ഈ ഫീമെയിൽ ഗേറ്റിന് റേറ്റ് ചൂസ് ചെയ്ത്. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നത് തന്നെയാണ്. മാക്സിമം നേരിട്ട് പോയി കണ്ടെടുക്കാനായിട്ട് ശ്രമിക്കുക. റേറ്റ് 3500 രൂപയാണ് റേറ്റ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് സാറ്റിയാണ് വന്നിട്ടുള്ളത്. മെയിൽ സാറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ മാർക്കൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കോഡ് നമ്പർ 6 ആണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഫാൻറ്റയിലും അതോടൊപ്പം തന്നെ മുഖിപ്രാവൊക്കെയാണ് വന്നിട്ടുള്ളത്. നാടൻ പ്രാവൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് ഈ 5 പീസിനും കൂടെ 1000 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ബ്രീഡിംഗ് പെയറായിട്ടുള്ള മുഖി, ഒരു ഫാൻറ്റയിൽ, അതോടൊപ്പം തന്നെ നാടൻ പ്രാവാണ് കാണാനായിട്ട് സാധിക്കും. ടോട്ടൽ 5 പീസ് ആണ് വന്നിട്ടുള്ളത്. 5 പീസിനും കൂടെ റേറ്റ് 1000 രൂപയാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് അവരെ കോൺടാക്റ്റ് ചെയ്യാം. കോഡ് നമ്പർ 7 ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് വയലറ്റ് മാസ്ക് ഫീമെയിലും കൊബാൾട്ട് മാസ്ക് മെയിലും കൂടെ ആയിട്ടുള്ള ആഫ്രിക്കൻ ലവ് വന്നിട്ടുള്ളത്. പെയറാണ്. 18 മാസം ഏജ് ആയിട്ടുള്ളതാണ്. 1600 രൂപയാണ് ഈ പെയറിന് അവർ റേറ്റ് ചൂസ് ചെയ്യുന്നത്. നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ കിട്ടുന്ന ബ്രീഡിംഗ് പെയർസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 1600 രൂപയാണ് പെയർ റേറ്റ് ആയിട്ട് വരുന്നത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 8 ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ റേറ്റ് ഒന്നും കൂടെ പറയാണ്
1600 രൂപയാണ് 18 മാസം ഏജ് ആയിട്ടുള്ള ഈ ബേഡിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മാവോ മാസ്ക് മെയിലും അതോടൊപ്പം തന്നെ വയലറ്റ് മാസ്ക് ഫീമെയിലും കൂടെ ആയിട്ടുള്ള പെയറാണ് വന്നിട്ടുള്ളത്. 12 മാസം ഏജ് ആയിട്ടുള്ളതാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റും 1600 രൂപയാണ് പെയർ റേറ്റ് ആയിട്ട് വരുന്നത്. ഇതും ബ്രീഡിംഗ് പേഴ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ഒന്നും കൂടെ പറയണം, 1600 രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ സുഹൃത്തിൻ്റെ തന്നെയാണ്, മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. കോഡ് നമ്പർ 8 തന്നെയാണ്. മാക്സിമം നേരിട്ട് പോയി കണ്ടെടുക്കുക. ഇതിൻ്റെ റേറ്റ് ഒന്നും കൂടെ പറയണം, 1600 രൂപയാണ് ഈ 12 മാസം ഏജ് ആയിട്ടുള്ള ബേഡിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം പ്രാവുകളാണ്. പ്രാവ്, നാടൻ പ്രാവ്, അങ്ങനെ ഒരുപാട് പ്രാവുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം കൂടെ ആയിട്ട് 900 രൂപയാണ് റേറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടാണ് സ്ഥലം വരുന്നത്. എല്ലാം കൂടെ ആയിട്ടാണ് 900 രൂപയ്ക്ക് കൊടുക്കുന്നത്. അല്ലാതെ പീസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പീസായിട്ടും തരുന്നതായിരിക്കും. പീസ് റേറ്റൊക്കെ 100 രൂപയ്ക്കാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്ത്, സെയിൽ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ആണെങ്കിൽ പറ വെച്ചിട്ട് എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. കോഡ് നമ്പർ 9 സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടാണ് സ്ഥലം വരുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം മുഖിപ്രാവാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ 25 പീസ് മുഖിപ്രാവാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 3000 രൂപയാണ് ടോട്ടൽ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 10 കേട്ടോ. അപ്പോൾ 25 പീസ് മുഖിപ്രാവിനും റേറ്റ് വരുന്നത് 3000 രൂപയാണ്. വേറെ വീഡിയോസ് ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതിൽ മുഖി മാത്രമാണ് ഇപ്പം അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്ത് നമുക്ക് ബൾക്ക് സെയിലിൽ വന്നിട്ടുള്ള പ്രാവുകളാണ്. ടോട്ടൽ 27 പ്രാവുകളാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ ഫ്രെയിമിൽ കാണുന്ന എല്ലാം കൂടെ ആയിട്ടാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ടോട്ടൽ 27 പ്രാവുകളാണ്. 2000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ടോട്ടൽ റേറ്റ് ആണ് പറയുന്നത്. 2000 രൂപയാണ് 27 പ്രാവിനും കൂടെ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 10 കേട്ടോ. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. മലപ്പുറം ജില്ലയിലാണ്. ഇതിൻ്റെ റേറ്റ് 27 പ്രാവിനും കൂടെ 2000 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് നോർമൽ കേറ്റാണ് വന്നിട്ടുള്ളത്. ഫ്രീ അഡോപ്ഷന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. 1 വർഷം ഏജ് ആയിട്ടുള്ളതാണ്. ഫീമെയിൽ കേറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. മലപ്പുറം ജില്ലയിലാണ് ലൊക്കേഷൻ വരുന്നത്. ഇതിനെ കൊണ്ടുപോയിട്ട് നന്നായിട്ട് വളർത്താൻ പറ്റുന്നുള്ളവർക്ക് കോഡ് നമ്പർ 11 കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്ഥലം മലപ്പുറം ജില്ലയിലാണ്. ഫ്രീ അഡോപ്ഷനാണ് ഇത് വന്നിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഫാൻറ്റയിലാണ് വന്നിട്ടുള്ളത്. ഈ ഫാൻറ്റയിലിൻ്റെ പെയർ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 350 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ഷൊർണൂറാണ് സ്ഥലം വരുന്നത്. 350 രൂപയാണ് ഇതിൻ്റെ പെയർ റേറ്റ്. കുറച്ചധികം പ്രാവുകൾ ഇതിൻ്റെ അവൈലബിൾ ആണ്, നമുക്ക് വരും ക്ലിപ്പിൽ കാണാം. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പറവപ്രാവാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 1000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ലൊക്കേഷൻ വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ ഷൊർണൂറാണ് സ്ഥലം വരുന്നത്. കോഡ് നമ്പർ 12 നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മോർന്ന് കാണാനായിട്ട് സാധിക്കും. ആ മോറിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള ഫുൾ നമ്പർ കാര്യങ്ങളെല്ലാം കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 800 രൂപയ്ക്ക് വന്നിട്ടുള്ള പറവപ്രാവ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ സുഹൃത്തിൻ്റെ തന്നെയാണ് വന്നിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. താല്പര്യമുള്ളവർ മാക്സിമം നേരിട്ട് പോയി കണ്ടെടുക്കുക. കോഡ് നമ്പർ 12 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 800 രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പറവപ്രാവാണ്. 0 കല്ലിയായിട്ടുള്ള പറവപ്രാവ് പെയറാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല റിസൾട്ടുള്ള പറവയെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 400 രൂപയാണ് പെയർ റേറ്റ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കക്കാടാണ് സ്ഥലം വരുന്നത്. കോഡ് നമ്പർ 13 അതിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 400 രൂപയാണ് പെയർ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്ത് നമുക്ക് അടിപൊളിയായിട്ടുള്ള കുറേയധികം പ്രാവുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഹംഗറിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 2000 രൂപയാണ് പെയർ റേറ്റ് ആയിട്ട് വരുന്നത്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടാണ്. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് ഫാൻറ്റയിലാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 1000 രൂപയാണ് പെയർ റേറ്റ് ആയിട്ട് വരുന്നത്. ഒരുപാട് പ്രാവുകളാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. കോഡ് നമ്പർ 14 അതിൽ കോൺടാക്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. സ്ഥലം തിരുവനന്തപുരത്താണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 500 രൂപയ്ക്ക് വന്നിട്ടുള്ള ഒരു ഫാൻറ്റിൽ മാത്രമാണ് വന്നിട്ടുള്ള ഒരു സിംഗിൾ പീസാണ്. 500 രൂപയാണ് റേറ്റ് വരുന്നത്. അതോടൊപ്പം നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ള 1500 രൂപയ്ക്ക് വന്നിട്ടുള്ള പ്രാവാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് കാണാനായിട്ട് സാധിക്കും. അടുത്ത് നമുക്ക് ചൈനീസ് ഹോളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതപ്പോൾ ഈ ചൈനീസ് ഹോളിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 500 രൂപയാണ് ഈ ചൈനീസ് ഹോളിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് 1200 രൂപയ്ക്ക് വന്നിട്ടുള്ള പ്രാവാണ് വന്നിട്ടുള്ളത്. ഇതും സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. 1200 രൂപയാണ് പെയർ റേറ്റ്. അടുത്ത് നമുക്ക് വന്നിട്ടുള്ളതും ചൈനീസ് ഹോൾ തന്നെയാണ്. ഈ ചൈനീസ് ഹോളിൻ്റെ റേറ്റ് വരുന്നത് 1500 രൂപയാണ് റേറ്റ് വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാം. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാടാണ് സ്ഥലം വരുന്നത്. കോഡ് നമ്പർ 14. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 200 രൂപയ്ക്ക് വന്നിട്ടുള്ള നാടൻ പ്രാവുകളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 200 രൂപയാണ് പെയർ റേറ്റ്. അടുത്ത് നമുക്ക് വന്നിട്ടുള്ളത് നാടൻ പ്രാവ് തന്നെയാണ്. സിംഗിൾ പീസ് 100 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം കൂടെ ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. ഇത് നമുക്ക് വന്നിട്ടുള്ളത് 800 രൂപയ്ക്ക് വന്നിട്ടുള്ള സിറാസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ബ്രീഡിംഗ് പെയർ ആണ്. 800 രൂപയാണ് പെയർ റേറ്റ്.
നെടുമങ്ങാടാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മുതിനപ്രാവാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ മുതിനപ്രാവിൻ്റെ റേറ്റ് 1500 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താതെ തന്നെ കുറച്ചധികം പ്രാവുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ അവർ അയച്ചു തരുന്നതായിരിക്കും. ഏത് പ്രാവാണ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അവർക്ക് അയച്ചു കൊടുത്താൽ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളും അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ഇത്ര മാത്രമുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഡെയിലി വീഡിയോസ് വരുന്നത്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. ഇനി അടുത്തൊരു കിടിലൻ വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.